പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ സജീവമായി പ്രചാരണ രംഗത്ത് ആം ആദ്മി പാർട്ടിയും ഉണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി ലൂക്ക് തോമസ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം നീറിക്കാട് ആയർക്കുന്നം പഞ്ചായത്തിലെ നീറിക്കാട് ഉള്ള സ്കൂളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അദ്ദേഹം നമ്മളോട് പ്രതികരിക്കും. തെരഞ്ഞെടുപ്പ് അനുഭവം എങ്ങനെയാണ്, എന്താണ് പ്രതീക്ഷ? നല്ലൊരു ആത്മവിശ്വാസമുണ്ട്, ഒരു വിജയപ്രതീക്ഷ തന്നെയാണ് എനിക്കിപ്പോൾ ലഭ്യമാണ്. കാരണം ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ വിജയപ്രതീക്ഷ വർദ്ധിക്കുന്നു, ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് വർദ്ധിക്കുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യം അറിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? തീർച്ചയായിട്ടും എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കാൻ വേണ്ടി തന്നെയാണല്ലോ മത്സരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഞാനും വിജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കുന്നത്. ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കുന്നതിലേക്കാളും കൂടുതൽ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്, ജനങ്ങളെ സപ്പോർട്ട് വർദ്ധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഒരു കുട്ടിക്കലാശ ദിവസം നിങ്ങളുടെ ഒരു സാന്നിധ്യം വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടു. അപ്പോൾ ആ നിലയ്ക്കുള്ളൊരു പോളിംഗ് ശതമാനത്തിൽ നിങ്ങൾക്ക് ഒരു ഇടപെടൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണോ പ്രതീക്ഷിക്കപ്പെടുന്നത്? അതുതന്നെയാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഞങ്ങളുടെ ആത്മവിശ്വാസം നോമിനേഷൻ കൊടുത്തതിലും കൂടുതൽ വർദ്ധിച്ചു എന്നത് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. ആ കുട്ടിക്കലാശത്തിൽ വളരെ ഗംഭീരമായ പ്രകടനമായിരുന്നു ഞങ്ങളുടെ, എല്ലാ ആളുകളും പങ്കെടുത്തു, വളരെ ഗംഭീരമായിരുന്നു പ്രകടനം. എന്തായാലും കുടുംബങ്ങൾക്കൊപ്പം വോട്ട് ചെയ്ത ശേഷം ലൂക്ക് തോമസ് മടങ്ങുകയാണ്. വലിയ സാന്നിധ്യം അറിയിക്കുവാൻ തങ്ങൾക്ക് കഴിയുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ പങ്കുവെക്കുന്നത്. വിവിൻ വെൺപകലിനൊപ്പം ജോസി ബാബു, മീഡിയ വൺ, പുതുപ്പള്ളി. പുതുപ്പള്ളിയിൽ പോളിംഗ് തുടരുകയാണ്. മറ്റ് ചില വാർത്തകളിലേക്ക് കൂടി പോയിട്ട് മടങ്ങി വരേണ്ടതുണ്ട്. ഈ വാർത്തകളിലേക്ക്, മുന്നോക്ക സമുദായ വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ ജി പ്രേംജിത്തിനെ മാറ്റിയ തീരുമാനം ആരോപിച്ചു. കേരള കോൺഗ്രസ് ബിയുടെ എതിർപ്പിനെ തുടർന്നാണ് ഈ തീരുമാനം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. സർക്കാർ നടപടിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് കെ ബി ഗണേഷ്കുമാർ എൽ ഡി എഫ് കൺവീനർക്ക് കത്ത് നൽകി. വിവരങ്ങളുമായി സൈഫ് സൈനലാബ്ദീൻ ചേരുന്നു തിരുവനന്തപുരത്ത്. സൈഫ്, ഇതെന്താണ് സംഭവം? പ്രേംജിത്തിനെ എന്നായിരുന്നു മാറ്റിയത്? കഴിഞ്ഞ ദിവസമാണ് പ്രേംജിത്തിനെ മാറ്റിക്കൊണ്ട് ഉത്തരവിറങ്ങിയത്. കേരള കോൺഗ്രസ് പി ചെയർമാനായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള അന്തരിച്ചതിനെ തുടർന്നാണ് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പ്രേംജിത്തിനെ മുന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാനായി സംസ്ഥാന സർക്കാർ നിയമിച്ചത്. എന്നാൽ പ്രേംജിത്തിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം രാജഗോപാലൻ നായരെ നിയമിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസമാണ് ഉത്തരവിറക്കിയത്. കൂടിയാലോചനകൾ നടത്താതെ ചെയർമാൻ സ്ഥാനം സി പി എം ഏറ്റെടുത്തതിൽ കടുത്ത പ്രതിഷേധവുമായി കെ ബി ഗണേഷ്കുമാർ ഇതോടുകൂടി രംഗത്ത് വന്നു. മുന്നണി മര്യാദയ്ക്ക് ചേരാത്ത നടപടിയാണെന്ന് ചൂണ്ടിക്കാട്ടി എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജനെ ഗണേഷ്കുമാർ കത്ത് നൽകി. സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഗണേഷ് ആവശ്യപ്പെട്ടു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഗണേഷ്കുമാർ അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടത്. എം രാജഗോപാലൻ നായരെ നിയമിച്ച ഉത്തരവ് മരവിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രേംജിത്തിനെ വീണ്ടും ചെയർമാനായി നിയമിക്കാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഉത്തരവ് ഉടനെ പുറത്തിറങ്ങും. ശരി സേഫ്, സേഫ് തുടരുക. മറ്റൊരു വാർത്ത കൂടിയുണ്ട്. മുട്ടിൽ മരമുറി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റേണ്ടതില്ല എന്ന് ഡി ജി പി തീരുമാനിച്ചു. തിരൂർ ഡിവൈഎസ്പി വി വി ബെന്നി അന്വേഷണ ഉദ്യോഗസ്ഥനായി തന്നെ തുടരും. കേസിൽ പ്രതികളുടെ സമ്മർദ്ദമുണ്ടെന്നും തന്നെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നും ആവശ്യപ്പെട്ട് ബെന്നി കത്ത് നൽകിയിരുന്നു. ബെന്നിയുടെ ആവശ്യം തള്ളിയ ഡി ജി പി കേസിന്റെ കുറ്റപത്രം വേഗത്തിൽ നൽകാൻ നിർദ്ദേശിച്ചു.